പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. തീർത്ഥം ചാനലിലേക്ക് സ്വാഗതം. സാമുവൽ എന്ന കുട്ടിയെയും കൊണ്ട് ആ വികാരിയച്ഛൻ പള്ളിയിലേക്ക് നടക്കുകയാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചരിത്രം അവനിലും ആവർത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന ഒരു വലിയ ദുഃഖം ആ കുട്ടിയിലെ മനസ്സിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ കയ്യും പിടിച്ച് പള്ളിയിലേക്ക് നടക്കുന്ന ആ വികാരിയച്ഛന് അത് നല്ലതുപോലെ അറിയുന്നുണ്ടായിരുന്നു. അവൻ്റെ ഹൃദയമിടിപ്പ് ആ അച്ഛന് വല്ലാതെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അവൻ്റെ മനസ്സിൽ ഒരു വലിയ തിരമാല ഓളം തല്ലുകയായിരുന്നു. അച്ഛന് വല്ലാത്ത വിഷമം തോന്നി. അവനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ അച്ഛൻ വിഷമിച്ചു. അച്ഛനറിയാം, ഒരു വലിയ തിരമാല ഒരു കടലിൽ വന്നാൽ അത് ശാന്തമാകണമെങ്കിൽ അത് കരക്കടിച്ച് ആഞ്ഞടിച്ച് കരയിലുള്ളതെല്ലാം ഒഴുക്കി നിശബ്ദമായി കടലിലേക്ക് ചെന്നെത്തുമ്പോൾ മാത്രമേ തിരയും കരയും സമാധാനമാവുകയുള്ളൂ എന്ന് അറിയാം. അതായത് ഈച്ച് ആൻഡ് എവറി വേവ് വിൽ ബി കാം ഓൺലി വെൻ ഇറ്റ് എംബ്രേസസ് ദ സീഷോർ. കടലിൽ തുള്ളിച്ചാടി അലയടിച്ച് വരുന്ന ഒരു തിരമാലക്ക് ഭയങ്കര ദേഷ്യത്തോടു കൂടി വരുന്ന ആ തിരമാല എന്തിനാണ് വരുന്നതെന്ന് വെച്ചാൽ, കരയെ, അതേ കടലിൻ്റെ കാമുകിയെ വളരെയേറെ വിഷമിച്ച് നുള്ളിയും മാന്തിയും കൊത്തിയും തൊലിച്ചും വികൃതമാക്കിയ ആ കര കാണുമ്പോൾ ആ കാമുകനിൽ വല്ലാത്ത വിഷമം ഉണ്ടാവുകയാണെന്നാണ് പറയുന്നത്. ആ തിരാഞ്ഞടിച്ച് വന്ന് അത് എല്ലാം വൃത്തിയാക്കി ശാന്തമായി കരയും നല്ല സ്വച്ഛമാക്കി ഒഴുകി തിരിച്ചു പോകുന്ന ആ പോക്ക് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മളെല്ലാം അത് കണ്ടതാണ്. ആ തിരമാല തിരിച്ചു പോകുമ്പോൾ നമ്മളെല്ലാം കാല് നനച്ചിട്ടുമുണ്ട്. ആ കാല് നനയ്ക്കുമ്പോൾ ആ കാമുകൻ്റെ ഒരു രോമാഞ്ചം നനയ്ക്കുന്ന നമുക്കും ഉണ്ടാകും. അതെന്തെന്നാൽ നമ്മുടെ കാലിനടിയിലെ മണ്ണ് ഉതിർത്തുതിർത്തങ്ങനെ ആ തിരമാല കൊണ്ടുപോകുമ്പോൾ നമുക്കും ഒരു ഉൾക്കിടിലം, ഒരു രോമാഞ്ചം, ഒരു സുഖം ഇതെല്ലാം അനുഭവിക്കും. ശരിക്കും ആ പ്രേമമെന്ന ഉദാത്ത ഭാവത്തിന് വല്ലാത്ത ഒരു സുഖം തന്നെയാണ്. അച്ഛന് മനസ്സിലായി, സാമുവൽ എന്ന കുട്ടിയിൽ വല്ലാത്ത ദേഷ്യത്തിൻ്റെ, പ്രതികാരത്തിൻ്റെ, പകയുടെ ഒരു ഓളം അടിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ ജീവിതത്തിൽ സഹിക്കാവുന്നതിൽ ഏറ്റവും കൂടുതൽ സഹിച്ച് അവനിൽ വീണ്ടും വീണ്ടും പ്രഹരങ്ങൾ ഏൽപ്പിക്കുന്ന ഈ പ്രകൃതിയോട് അവന് വല്ലാത്ത ദേഷ്യമുണ്ടായിരുന്നു. അച്ഛൻ അത് മനസ്സിലാക്കി അവനെ വല്ലാതെ ചേർത്ത് പിടിച്ചു. അങ്ങനെ അച്ഛൻ അവനെ, ആ വികാരി അച്ഛൻ സ്നേഹത്തോടെ വാത്സല്യത്തോടെ അവനെ ചേർത്ത് പിടിച്ചപ്പോൾ അവനിൽ ഒരു സുഖം, അതേ ആ തിരമാല അടിച്ച് കലക്കി കൊണ്ടുപോയ ആ ഒരു കരയുടെ സുഖം അവൻ അനുഭവപ്പെടുകയാണ്. അത് പറയുമ്പോൾ ഞാനൊന്ന് പറയട്ടെ. അവന് നമുക്കൊരു ഉദാഹരണമായിട്ട് പറയാം. കുമാരനാശാൻ്റെ ചണ്ടാല ഭിക്ഷുകിക്ക്, അതെ ആ ചണ്ടാല ഭിക്ഷുകിക്ക് ഈ ബുദ്ധഭിക്ഷുവിന് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ചണ്ടാല ഭിക്ഷുകി ചെയ്ത ആ പ്രവൃത്തിക്ക് ഒരു നല്ല ഒരു ട്രിബ്യൂട്ട് ആ കവി കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയെന്നറിയട്ടെ. പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നുടെ ഓരോരോ തുള്ളിയും എണ്ണമറ്റ സുഹൃതഹാരങ്ങൾ നിൻ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. അതെ, ആ ബുദ്ധഭിക്ഷുവിക്ക് ആ ചണ്ടാലി പെണ്ണിൽ സ്നേഹം, നല്ലൊരു പ്രേമഭാവം തോന്നിയത് കൊണ്ട് തന്നെയാണ് വെള്ളം കുടിക്കാനെന്ന ഭാവത്തിൽ അടുത്ത് ചെന്നത്. അത് നിരസിച്ചപ്പോൾ ആ ബുദ്ധഭിക്ഷുവിന് ദേഷ്യം തോന്നി. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ അയാളുടെ പ്രേമസായുജ്യം അവിടെ ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ നല്ലൊരു ട്രിബ്യൂട്ട് ആ കവി ആ ഭിക്ഷുകിക്ക് കൊടുത്തത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ സാമുവലിനെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ്റെ മനസ്സിലും ആ അവന് സ്നേഹം കൊടുത്ത ആ വികാരി അച്ഛന് എണ്ണമറ്റ സുഹൃതകാരങ്ങൾ ദൈവം അർപ്പിക്കുന്നുണ്ടാവുമെന്ന് തന്നെ നമുക്ക് പറയാം. സാമുവൽ സമാധാനിച്ചു. അങ്ങനെ അച്ഛൻ്റെ കൂടെ സ്വസ്ഥമായി ആ പള്ളിയിലേക്ക് കയറി അവർ രണ്ടുപേരും കുറച്ചു നേരം വിശ്രമിക്കാനെന്നവട്ടെ ഇരുന്നു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, ഇനി നീ പഠിക്കാൻ പോകുന്നില്ലേ? ഓക്സ്ഫോർഡിൽ
പഠിക്കാൻ പോകുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ സാമുവേൽ പറഞ്ഞു, തൽക്കാലം ഞാൻ പഠിക്കാൻ പോകുന്നില്ല, അത് എനിക്ക് ജീവിതത്തിനുള്ള വഴിയാവുകയില്ല, എനിക്ക് ജീവിക്കണം. പക്ഷേ അച്ഛൻ പറഞ്ഞു, നീ പഠിക്കുന്നെങ്കിൽ പഠിച്ചു ഉള്ളൂ, ഞാൻ എല്ലാം ചെയ്തു തരാമെന്ന്. പക്ഷേ അഭിമാനിയായ ആ കുട്ടി പറഞ്ഞു, വേണ്ട, അച്ഛൻ ഇത്രയൊക്കെ ചെയ്തു തരുന്നതിൽ പിന്നെയും ഒരു ഭാരം അച്ഛനെ ഏൽപ്പിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് എനിക്ക് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അത് കഴിയുമ്പോൾ എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ പഠിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ ഒരു ജോലി അന്വേഷിച്ച് പോവുകയാണ്. ആ കുട്ടി ജോലി അന്വേഷിച്ച് പോവുകയാണ്. അങ്ങനെ ജോലി തിരക്കി വന്നപ്പോൾ അവിടെ ലിച്ച്ഫീൽഡിലുള്ള ഒരു സ്കൂളിൽ ഒരു സ്കൂൾ വാച്ചറിൻ്റെ ജോലി ഒഴിവുണ്ടായിരുന്നു. സാമുവൽ അവിടെ ചെന്നു. സ്കൂളിൻ്റെ അധികാരികളടുത്ത് ആ വാച്ചറിൻ്റെ ജോലിക്ക് ആവശ്യപ്പെട്ടു. പക്ഷേ വാച്ചറിൻ്റെ ജോലിക്ക് പറ്റിയ ആൾ സാമുവൽ അല്ലെന്ന് അയാളുടെ രൂപഭാവത്തിൽ തന്നെ ആ സ്കൂൾ അധികാരികൾക്ക് മനസ്സിലായി. കാരണം കൊച്ചുകുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അവിടെ വിരൂപനായ, കണ്ടാൽ പേടി തോന്നിക്കുന്ന മുഖമുള്ള ഒരാളെ പിടിച്ച് വാച്ചറായി നിർത്തിയാൽ അത് ശരിയാവുകയില്ല. മാത്രമല്ല, ഇവൻ്റെ എപ്പിലെപ്സി എന്ന രോഗം കൂടെ ഇവനെ പിടികൂടാറുമുണ്ട്. അതൊന്നും ഒരു വാച്ചർക്ക് പറ്റിയ ഒരു ഗുണങ്ങൾ അല്ല. അതുകൊണ്ട് അയാൾക്ക് ആ ജോലി കിട്ടിയില്ല. അതുകൊണ്ടൊന്നും സാമുവൽ നിരാശനായില്ല. വീണ്ടും ജോലി അന്വേഷിച്ചു. അങ്ങനെ അടുത്തുള്ള ഒരു ഗ്രാമത്തിൽ ബെർമിംഗ്ഹാം എന്ന സ്ഥലത്ത് ഒരു സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ജോലി അയാൾക്ക് കിട്ടുകയാണ്. പക്ഷേ ആ ജോലി സാമുവലിന് തീരെ ഇഷ്ടമായിരുന്നില്ല. ഒരു ടീച്ചറിൻ്റെ ജോലി അവന് തീരെ ഇഷ്ടമല്ല. അവൻ ആ ജോലി ഉപേക്ഷിച്ചു. അങ്ങനെ അവൻ സ്വന്തമായി ഒരു തീരുമാനമെടുത്തു, ഒരു പുസ്തകം എഴുതണമെന്ന്. അതിന് കുറച്ച് പുസ്തക വ്യാപാരികളുടെയും എഴുത്തുകാരികളുടെയും പരിചയപ്പെടണം. അങ്ങനെ കുറേ എഴുത്തുകാരുടെ അടുത്ത് ചെന്ന് പരിചയപ്പെടുകയും അതിനുള്ള അവസരങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അവരെല്ലാം സഹായിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു എഴുത്തുകാരൻ പറഞ്ഞു, അയാൾ ഫ്രഞ്ച് ഭാഷയിൽ എഴുതുന്ന ഒരു ബുക്ക് ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്ത് കൊടുക്കാമെങ്കിൽ സഹായം നൽകാമെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ ഫ്രഞ്ച് ഭാഷയിലെ പുസ്തകം ഇംഗ്ലീഷ് ഭാഷയിലേക്ക് മനോഹരമായി വളരെ പാണ്ഡിത്യമുള്ള ഒരാൾ ചെയ്യുന്ന അതേ ഭാവത്തിൽ, അതേ ശൈലിയിൽ എല്ലാം പകർത്തി കൊടുത്തപ്പോൾ ആ പുസ്തക വ്യാപാരിക്ക് സാമുവലിനെ നല്ലതുപോലെ ഇഷ്ടമായി. അയാളുടെ കീഴിൽ ജോലി ചെയ്യാൻ പറഞ്ഞു. ഒരാഴ്ച 1 പൗണ്ട് ശമ്പളം തരാമെന്നും പറഞ്ഞു. അങ്ങനെ ജീവിതം കുറച്ച് ബുദ്ധിമുട്ടില്ലാതെ കടന്നു പോകുമ്പോൾ സാമുവൽ മിസ്റ്റർ കെയ്വ് എന്ന ഒരാളെ പരിചയപ്പെടുകയാണ്. അയാൾ ഇൻ്റലിജൻസ് മാഗസീൻ പബ്ലിഷ് ചെയ്യുന്ന ആളാണ്. ജെൻറ്റിൽമാൻസ് മാഗസീൻ എന്ന ഒരു മാഗസീൻ പബ്ലിഷ് ചെയ്യുന്ന ആളായിരുന്നു. അയാളോട് സാമുവലിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ ആ മാഗസീനിൽ ഒരു കോളം അവനായിട്ട് നൽകാമെന്നും ഒരു കവർ സ്റ്റോറി എഴുതി കൊടുക്കണമെന്നും പറഞ്ഞു. അങ്ങനെ വളരെ മനോഹരമായി അയാളുടെ മാഗസീന് വേണ്ടി ഒരു കവർ സ്റ്റോറി എഴുതുകയും അയാളുടെ മാഗസീനിൽ ഒരു കോളം സാമുവലിനായിട്ട് എഴുതാൻ നൽകുകയും ചെയ്തു. അങ്ങനെ മനോഹരമായ ഭാഷയിൽ സാമുവൽ കവിതയും മറ്റ് എല്ലാ കാര്യങ്ങളും എഴുതി, വാർത്തകളും എല്ലാം എഴുതി ആ നോവലിൽ പബ്ലിഷ് ചെയ്തു തുടങ്ങിയപ്പോൾ സാമുവലിനെ പലരും അറിയാൻ തുടങ്ങി. നല്ല ഭാഷയുള്ള, നല്ല ഫ്രഞ്ചായാലും ലാറ്റിനായാലും ഇംഗ്ലീഷായാലും നല്ലതുപോലെ പ്രാവീണ്യമുള്ള ഒരാൾ എഴുതുന്നത് പോലെ എല്ലാ കാര്യങ്ങളും എഴുതി. വായനക്കാർക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടു. സാമുവലിന് ഒരു നല്ല വഴി തുറന്നു കിട്ടുന്നത് പോലെ സാമുവലിന് തോന്നി. അവൻ്റെ ആ എഴുത്തിന് ആവശ്യമായ പണവും കിട്ടുന്നുണ്ട്. ജീവിതം ബുദ്ധിമുട്ടില്ലാതെ മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സാമുവൽ ഒരു സ്ത്രീയെ പരിചയപ്പെടുകയാണ്, മിസ്സിസ് പോർട്ടർ എന്ന ഒരു വിധവയെ. മിസ്സിസ് പോർട്ടർ എന്ന വിധവ ഏകദേശം സാമുവൽ അന്ന് 25 വയസ്സുള്ള കുട്ടിയായിരുന്നു. ആ സ്ത്രീക്ക് 50 വയസ്സുണ്ടായിരുന്നു. ഇരട്ടി വയസ്സുള്ള ഒരു സ്ത്രീയെ പരിചയപ്പെടുകയാണ്. ആ സ്ത്രീക്ക് സാമുവലിനെ ഒന്ന് സ്വന്തമായി കിട്ടിയാൽ അവരുടെ പുസ്തക കച്ചവടം അല്ലെങ്കിൽ പുസ്തകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുമെന്ന് അവർക്ക് മനസ്സിലായി. അവൻ്റെ വൈരൂപ്യം അവർക്ക് യാതൊരു പ്രശ്നവുമായിരുന്നില്ല. അവർക്ക് അവനെ വിവാഹം കഴിക്കണം എന്ന ഒരു മോഹം തന്നെയായിരുന്നു. പ്രായം അവരെ അതിന് തടസ്സമായി നിർത്താൻ പ്രേരിപ്പിച്ചതേയില്ല. കാരണം അവർക്ക് അവരുടെ ഉദ്ദേശം മാത്രം നടന്നാൽ മതിയായിരുന്നു. സാമുവലിന് എന്തായാലും ഒരു നല്ല പെൺകുട്ടിയെ കല്യാണം
കഴിക്കാൻ കിട്ടുകയില്ല എന്ന് തന്നെയാണ് അവരുടെ വിശ്വാസം. അവർ സാമുവേലിൻ്റെ പുറവേ അവരെ കല്യാണം കഴിക്കണമെന്ന അഭ്യർത്ഥനയുമായി നടക്കുകയാണ്. സാമുവേലിനാണെങ്കിൽ അവരെ ഇഷ്ടമേ ആയിരുന്നില്ല. എത്ര വിരൂപനായാലും അവനിലും ഒരു നന്മയുണ്ടായിരുന്നില്ലേ. അവൻ ചെറിയ കുട്ടി, ഒരു 25 വയസ്സുള്ള വെറും ചെറുപ്പക്കാരനാണ്. ഈ സ്ത്രീക്ക് പോർട്ടർക്ക് ഏകദേശം 50 വയസ്സുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. 50 വയസ്സ് മാത്രമല്ല, അവരുടെ മുഖം അഗ്ലി ഫേസായിരുന്നു. അവർക്ക് തടിയാണെങ്കിൽ വല്ലാത്ത വിരൂപമായ ബൾക്കി തടിയും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് സാമുവേലിന് അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കണമെന്ന് അവർ ആശിച്ചാശിച്ച് നടക്കുമ്പോൾ സാമുവേലിന് വല്ലാത്ത വിഷമവും നാണവും എന്തൊക്കെയോ അനുഭവപ്പെട്ടു. അവൻ അവരിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരുന്നു. പക്ഷേ അവർ ഒരു ചെകുത്താനെ പോലെ അവൻ്റെ പിറവേ സഞ്ചരിക്കുകയാണ്. എല്ലാ കാര്യം സാമുവേലിന് നല്ല ഭാഷയിൽ പാണ്ഡിത്യമുണ്ട്. എല്ലാ ഭാഷയിലും ലാറ്റിനും ഫ്രഞ്ചും ഇംഗ്ലീഷും എല്ലാം ഭംഗിയായി അറിയുന്നത് കൊണ്ട് അവനിൽ നിന്നും അവർക്ക് ഒരു ഉയർച്ച ഉണ്ടാക്കണമെന്ന ആഗ്രഹം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ കല്യാണത്തിന് അവനെ പ്രേരിപ്പിച്ചു. അവർക്ക് 2 പെൺമക്കളുണ്ടായിരുന്നു. മൂത്ത മകൾക്ക് 25 വയസ്സുണ്ടായിരുന്നു, സാമുവേലിൻ്റെ പ്രായം. അപ്പോൾ സാമുവേലിൻ്റെ പ്രായമുള്ള മകളുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കണമെന്ന് സാമുവേലിൻ്റെ അടുത്ത് പറയുമ്പോൾ സാമുവേലിന് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഗത്യന്തരമില്ലാതെ ആ വിവാഹത്തിന് സാമുവേൽ സമ്മതിക്കുകയാണ്. ആ സ്ത്രീ പോർട്ടറിൻ്റെ മക്കൾ 2 മക്കളും അമ്മയെ ആ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ ഒരു നിർബന്ധ ബുദ്ധിയുള്ള സ്ത്രീയായിരുന്നു. അവർ പിടിച്ചത് തന്നെ അവർക്ക് സാധിക്കണം എന്ന ഒരു ബോധം, എന്നൊരു വിശ്വാസം, എന്നൊരു പിടിവാശി അവരിൽ ഉള്ളതുകൊണ്ട് അവർ തീരുമാനിച്ചു സാമുവേലിനെ ഞാൻ കല്യാണം കഴിക്കുമെന്ന്. അങ്ങനെ മക്കൾ താല്പര്യപ്പെടാത്തത് കൊണ്ട് അവർ 2 പേരും ലിച്ച്ഫീൽഡ് എന്ന ഗ്രാമത്തിൽ നിന്നും അവരുടെ ആ ഗ്രാമത്തിൽ നിന്നും ദൂരെയുള്ള ഗ്രാമത്തിൽ പോയി. കാരണം നമ്മുടെ ഫ്രാൻസിസ് അച്ഛൻ ഈ കല്യാണത്തിന് എതിരായിരുന്നു. അതുകൊണ്ട് തന്നെ വേറൊരു ഗ്രാമത്തിൽ ചെന്നു. അവിടെയുള്ള അച്ഛനെ എന്തൊക്കെയോ സ്വാധീനിച്ച് ആ കല്യാണം നടക്കുകയാണ്. അങ്ങനെ നമ്മുടെ സാമുവേൽ എന്ന കുട്ടി, 25 വയസ്സുകാരനായ സാമുവേൽ 50 വയസ്സുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു. അവർ വിവാഹിതരായി കഴിഞ്ഞിരിക്കുകയാണ്. ബാക്കി കാര്യം ഞാൻ പിന്നെ പറയാം. ഇനി വിഷ്ണു അഷ്ടകത്തിലെ 3-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. 3-ാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. പീതാംബരം ഭൃംഗനിഭം പിതാമഹ പ്രാമുഖ്യവന്ദ്യം ജഗദാദിദേവം കിരീടകേയൂരമുഖൈർപ്രശോഭിതം ശ്രീകേശവം സന്തതമാനതോസ്മി. അതെ, പീതാംബരം മഞ്ഞ വസ്ത്രം, വണ്ടിൻ്റെ നിറം. മഞ്ഞ വസ്ത്രത്തോടു കൂടിയവനും വണ്ടിൻ്റെ നിറത്തോടു കൂടിയവനും ദേവന്മാർ ആരാധിക്കുന്നവനും ലോകത്തിൻ്റെ എല്ലാം ഉത്ഭവസ്ഥാനത്ത് നിൽക്കുന്നവനും കിരീടം, കൈവള മുതലായവ ധരിച്ച് ശോഭിക്കുന്നവനുമായ അങ്ങയെ ശ്രീകേശവ, അങ്ങയെ ഞാനെന്നും പ്രണമിക്കുന്നു. ഇതാണ് ഈ 3-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇതോടെ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന ഒരു വിനയമായ അപേക്ഷയുണ്ട്. നന്ദി, നമസ്കാരം.